ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല. നമ്മളിന്ന് വന്നിട്ടുള്ളത്, നമ്മളിപ്പോൾ ലോക്ക്ഡൗണൊക്കെ ആയിട്ട് വീട്ടിലിരിക്കുകയാണല്ലോ എല്ലാവരും. അപ്പം നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കാമല്ലോ. അപ്പം ഞാൻ വന്നിട്ടുള്ളത് ഒരു ടയർ കൊണ്ട് നമ്മൾ ചട്ടി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വീണ്ടും കാണാം. ഓക്കെ, ബൈ ബൈ. I feel it, I like it, no place we can hide it, so hard not to find it. Ooh.